കൗണ്ടിംഗ് കാർസിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് ബി എം എൻ്റെ 320D ആണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെക്കൻഡ് ഓണർ എന്ന് വേണമെങ്കിൽ സെക്കൻഡ് ഓണർ എന്ന് പറയാം. പക്ഷേ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡൽഹി രജിസ്റ്റേർഡ് വാഹനമാണ്, കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കുന്ന വാഹനമാണ്. സെയിം ഓണർ തന്നെയാണ്, ഡൽഹിയിലുള്ള ആൾ തന്നെ കേരളത്തിലേക്ക് സെയിം പേര് തന്നെ മാറ്റിയതാണ്. പക്ഷേ റെക്കോർഡിംഗിൽ ഇത് സെക്കൻഡ് ഓണർ എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ വേണമെങ്കിൽ നമുക്ക് സിംഗിൾ ഓണർ എന്നും പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനമാണ് ഫുള്ള് കാണാൻ പോണത്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇൻറ്റീരിയേഴ്സ് എക്സ്റ്റീരിയേഴ്സ് എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. 2012 മോഡലിൽ 13 രജിസ്റ്റർ ആയിട്ടുള്ള ഈ ഒരു BM 320D ഫുള്ള് കണ്ടുവരാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാം. നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് BM-ൻ്റെ ഈ ഒരു ലക്ഷറി വാഹനമാണ്. ലക്ഷറി എന്ന് പറഞ്ഞാൽ BM ഫുള്ള് ലക്ഷറി ഒന്നാണ്. പക്ഷേ ഈ ഒരു വാഹനം നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ 2012-13 മോഡല് BM-ആണ്. 3 സീരീസ് ആണ് തോന്നുന്നത്. 3 സീരീസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ബാഗിൽ കാണാം, 320D ആണ് ഈ വാഹനം വന്നേക്കണം. അപ്പോൾ നമ്മൾ ഈ വാഹനം പരിചയപ്പെടുമ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് വിശദമായി ശ്രദ്ധിച്ചേക്കാം. എന്തെങ്കിലും രീതിയിലുള്ള ഡെൻഡോ പാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ട് വിശദമായിട്ട് നോക്കാം. നല്ല നീറ്റായിട്ട് തന്നിരിക്കുന്ന ഒരു XTA പോർഷനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേട്ടോ, നല്ലൊരു പ്രോമിനൻ്റ് ലുക്ക് തരുന്ന ഒരു കളറും കൂടിയാണ് നമുക്ക് ഈ വാഹനത്തിൽ ഇപ്പം തന്നെ വന്നേക്കണേ. അതൊരു ഫ്രണ്ട് പോർഷൻ നോക്കാം. കേട്ടോ, നല്ല നീറ്റായിട്ടും വൃത്തിയിൽ തന്നെ ഇരിക്കുന്ന ഒരു BM ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് വ്യൂവിലേക്ക് പോയേക്കാം. ടോപ്പ് വ്യൂ ആയാലും ഇവിടെ നീറ്റായിട്ട് നിൽക്കുന്ന ഒരു ഭാഗങ്ങളാണ്. പിന്നെ നമുക്ക് ഓരോരോ ഭാഗങ്ങളിലേക്ക് പോയേക്കാം. ഇതിൻ്റെ വീലാസിലേക്ക് വരാം. വീലാസ് ഇവിടെ നീറ്റായിട്ട് നിൽക്കുന്ന വീലാസും കൂടെ വേണം. കേട്ടോ, അതേപോലെ തന്നെ നല്ല ഗ്രിപ്പൊക്കെ ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സിലേക്ക് വരാം. BM-ൻ്റെ ഒറിജിനൽ അലോയ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ ബോണറ്റിലേക്ക് വരാം. ബോണറ്റിലും ഇതിൻ്റെ രീതിയിലുള്ളൊരു ഡെൻഡോ പാച്ചൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് നോട്ട് ചെയ്യാം. പവർ ലൈൻസ് എല്ലാം നീറ്റായിട്ടും ക്ലീനായിട്ട് നിൽക്കുന്ന പവർ ലൈൻസ് നമുക്കിവിടെ കാണാം. കുറച്ച് ലോവർ പോർഷനിലേക്ക് വരാം. ഗ്രിഡിൽ ശ്രദ്ധിക്കാം. ഗ്രിഡിലായാലും ഇവിടെ നീറ്റായിട്ട് നിൽക്കുന്ന ഗ്രിഡിൽ നമുക്കിവിടെ കാണാം. അതേപോലെ ലാംപ്സ് നോക്കാം. താഴെ നമുക്ക് ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ലെഫ്റ്റ് സൈഡിലെ ലാമ്പിലേക്ക് വരാം. ഇവിടെ ഫോഗ് ലാംപ്സ് നോക്കാം. ഓക്കെ, നമുക്ക് ഇവിടുത്തെ വീലാർസിലേക്ക് പോകാം. ഈ വീലാർസ് ആയാലും നീറ്റായിട്ട് നിൽക്കുന്ന വീലാർസ് നമുക്ക് കൊടുക്കണം. നല്ല ഗ്രിപ്പും ടയേഴ്സ് എടുക്കുന്നുണ്ട്. അലോയ്സും നമുക്ക് കൊടുക്കണം. സൈഡിലേക്ക് വരാം. രണ്ട് ഡോർസ് നോക്കാം. രണ്ട് ഡോറായാലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന ഡോർസ് നമുക്ക് കൊടുക്കണം. ഇവിടെ മിറേഴ്സ് ആയാലും നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നു. റൂഫ് നോക്കാം. റൂഫും നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന റൂഫും നമുക്ക് കൊടുക്കണം. അതേപോലെ റിയർ ഭാഗത്തെ വീലാർസ് നോക്കാം. ഈ വീലാർസ് ആയാലും നീറ്റായി തന്നെ ഇരിക്കുന്നു. നല്ല ഗ്രിപ്പൊക്കെ ടയേഴ്സ് നമുക്ക് നിൽക്കുന്നുണ്ട്. അലോയ്സ് ആയാലും ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന അലോയ്സ് നമുക്ക് ഇവിടെ കാണാം. ബാക്കിലേക്ക് വരാം. ഇവിടുന്ന് സൈഡ് പോർഷനിലേക്ക് പോകാം. നല്ലൊരു ലുക്ക് നോക്കാം. അതേപോലെ തന്നെ ഇവിടെ ഡീ ഫോക്കസ് വരുന്നുണ്ട്. ഡീ ഫോക്കസ് ആയാലും നീറ്റായിട്ട് ഇരിക്കുന്ന ഡീ ഫോക്കസ് നമുക്ക് ഇവിടെ കാണാം. ലിഡ് വരാം. ലിഡിൽ നമുക്കിവിടെ 320D ബാഡ്ജ് നിൽക്കുന്നുണ്ട്. ഇവിടെ ബമ്പേഴ്സ് വരാം. സെൻസേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ക്ലീനാണ്, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ നമുക്ക് കിട്ടുന്നില്ല. ഇവിടുത്തെ വിലാസ് നോക്കാം. ഈ വിലാസ് ആയാലും നീറ്റടങ്ങിയ വിലാസം കൂടെ കാണാം. നല്ല ഗ്രിപ്പും ടയേഴ്സ് എടുക്കുന്നുണ്ട്. അലോയ്സ് ആയാലും ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. ഇനി രണ്ട് ഡോറിലേക്ക് വരാം. രണ്ട് ഡോറും ഇവിടെ വൃത്തിയിൽ തന്നെ ഇരിക്കുന്ന ഡോർസ് നമുക്ക് ഇവിടെ കാണാം. ഡോർ നോക്കുമ്പോൾ ചേട്ടി ഇൻറ്റീരിയേഴ്സ് എന്ന് പരിചയപ്പെടാം. ഇവിടെ ബീച്ച് കളറിൽ വന്നാൽ ഡോർ പാഡ്സ് നമുക്ക് കൂടെ കാണാൻ പറ്റും. നല്ല പവർ വിൻഡോസും ഓറിയം കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗം നോക്കാം. ഇൻറ്റീരിയേഴ്സും ഇവിടെ അതീവ ലക്ഷറി ഫീൽ ആയിരുന്ന ഇൻറ്റീരിയേഴ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇൻറ്റീരിയർ ഭാഗം വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എയർ ബാഗിന് സപ്പോർട്ട് വരുന്നുണ്ട്. ഹെഡ്സപ്പ് ഡിസ്പ്ലേ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ നമുക്ക് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ വോയിസ് കമാൻഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കേട്ടോ, ഡയൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അതേപോലെ ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു നോബും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെയും ബാക്കി കൺട്രോൾസൊക്കെ കിട്ടുന്നുണ്ട്. ബാക്കി ഡ്രൈവ് മോഡ്സ് എല്ലാം വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഇവിടെ വാഹനത്തിൻ്റെ ക്വാളിറ്റി നോക്കാം. അതേപോലെ തന്നെ ഇവിടെ റിയർ സീറ്റ്സ് നോക്കാം. റൂഫായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നു. റൂഫാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്കിവിടെ കാണിക്കാനുള്ളത്. പയ്യെ നമുക്കിനി ഇതിൻ്റെ പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. ഡോർ ഓപ്പൺ ചെയ്യണം. ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു ഡോർ പാഡ്സ് നോക്കാം. നീറ്റായിട്ടും ഡോർ പാഡ്സ്, പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇൻറ്റീരിയേഴ്സ് നോക്കാം. സീറ്റൊക്കെ നീറ്റായിട്ടുള്ള സീറ്റ്സ് നമുക്കിവിടെ കാണാം. അതേപോലെ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ACയുടെ വെൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് നമുക്കിവിടെ കാണിക്കാനുള്ളത്. പയ്യെ നമുക്ക് ഇതിൻ്റെ എൻജിൻ ഭാഗവും അതേപോലെ ബൂട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തേക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു BM 320D ആ ഒരു എൻജിൻ ഭാഗം. ഇവിടെ നീറ്റായിരുന്നിരിക്കുന്ന ഒരു
എൻജിൻ പോർഷൻ നമുക്ക് ഇവിടെ കാണാം. എന്തെങ്കിലും ഉള്ളൊരു ലീക്കേജ് അതായത് നമുക്ക് സ്പോട്ട് ചെയ്യാം. അല്ല നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു എൻജിൻ. അതുപോലെ എഡ്ജസ് നോക്കാം. എഡ്ജസ് ആയാലും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന അഡ്ജസ്റ്റും കൂടി നമുക്ക് ഇവിടെ കാണാം. അതേപോലെ തന്നെ ഇവിടെ അഡ്ജസ്റ്റിലേക്ക് പോയേക്കാം. ഈ അഡ്ജസ്റ്റ് നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നു. ലിഡിലേക്ക് വരാം. ലിഡായാലും എന്തെങ്കിലും ഉള്ള ഡെൻഡർ പാച്ചപ്പിൻ്റെ അതിനെ നോട്ട് ചെയ്യാം. കാണാം നീറ്റായിട്ട് ഇരിക്കുന്ന ലിഡ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിലേക്കായിരുന്നു ഇതിൻ്റെ എൻജിൻ റൂമിൽ നിന്ന് കൂടെ കാണിക്കുന്നത്. പയ്യെ നമുക്കിനി ഇതിൻ്റെ ബൂട്ടിലേക്ക് ഒന്ന് വയ്ക്കാം. ബൂട്ടിൽ എന്താണ് അവസ്ഥ ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ബൂട്ടിലേക്ക് ഒന്ന് വയ്ക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബൂട്ട് നമുക്ക് ഇവിടെ കാണാം. അതാ നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്ന ബൂട്ടാണിത്. അതേപോലെ തന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റിലേക്ക് ഒന്ന് വയ്ക്കാം. അഡ്ജസ്റ്റ് ആയാലും ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന അഡ്ജസ്റ്റ് നമുക്ക് ഇവിടെ കാണാം. ഓക്കെ ലോവർ പോർഷനിലേക്ക് വരാം. ലോവർ പോർഷനിലായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഒരു ലോവർ പോർഷൻ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് നമുക്ക് കാണിക്കാനുള്ളത്. നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വിശദമായി സംസാരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വാഹനത്തിൻ്റെ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഇൻറ്റീരിയേഴ്സ് എക്സ്റ്റീരിയേഴ്സ് എല്ലാം വിശദമായിട്ടാണ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷോറൂമിലേക്ക് ഡയറക്റ്റ് വിളിച്ചേക്കാം. വീഡിയോയിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഷോറൂം നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഷോറൂം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ ആലുവയിൽ മെട്രോ പില്ലർ നമ്പർ 150 നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോറൂം വരുന്നത്. മോട്ടോൺ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഈ വാഹനം മാത്രമല്ല ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു 320D ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ 2012 മോഡൽ 13 രജിസ്റ്റർ ആയിട്ടുള്ള വാഹനമാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് അത് പറഞ്ഞേക്കാൻ പറഞ്ഞാൽ എനിക്കൊരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. രണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ഇടുന്ന ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമായുള്ള അപ്ഡേറ്റ്സ് ഡെയിലി നിങ്ങളിലേക്ക് വരുന്നതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12.5 12,75,000 റുപ്പീസാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആയിരിക്കും. വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ അതേ വിളിച്ചേക്കാം, സംസാരിക്കാം. ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ഒട്ടനവധി വാഹനങ്ങളുടെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഹിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു. താങ്ക്സ് ഫോർ വാച്ചിങ്.